നമസ്കാരം. ഇന്നത്തെ വീഡിയോയിൽ ഭ്രമരി പ്രാണായാമയെ കുറിച്ചാണ് പറയുന്നത്. ഇപ്പോൾ നിങ്ങൾക്ക് സ്ട്രെസ് അനുഭവപ്പെടുന്നവരോ ഇല്ലെങ്കിൽ നിങ്ങൾക്ക് ഉറക്കമില്ലായ്മ അനുഭവപ്പെടുന്നവരോ ആണെങ്കിൽ തീർച്ചയായിട്ടും ഈ പ്രാണായാമ നിങ്ങൾക്ക് ഉപയോഗപ്രദമായിരിക്കും. അപ്പോൾ ആദ്യം ഭ്രമരി പ്രാണായാമ എങ്ങനെയാണ് ചെയ്യുന്നത് എന്നുള്ളതിനെ കുറിച്ച് നോക്കാം. ആദ്യമായി നിങ്ങൾ കംഫർട്ടായി ഇരിക്കുക. ഇരിക്കാനായി ഫ്ലോർ തന്നെ ചൂസ് ചെയ്യണമെന്നില്ല, നിങ്ങൾക്ക് ചെയറിലിരുന്നും ഈ പ്രാണായാമ ചെയ്യാവുന്നതാണ്. ആദ്യമായി തമ്പ് യൂസ് ചെയ്ത് നിങ്ങളുടെ ഇയർ ലിഡിനെ ക്ലോസ് ചെയ്യുക. ശേഷം 4 ഫിംഗേഴ്സും നമ്മുടെ സൈനസ് പോയിന്റ്സിലാണ് വെക്കുന്നത്. അതായത് ഇൻഡെക്സ് ഫിംഗർ ഐബ്രോയുടെ മുകളിലും മിഡിൽ ഫിംഗർ ഐസിനെ ക്ലോസ് ചെയ്ത് റിംഗ് ഫിംഗർ നോസിൻ്റെ 2 വശങ്ങളിലായും പിങ്കി ഫിംഗർ ലിപ്സിന് സൈഡിലായിട്ടുമാണ് നമ്മൾ വെക്കുന്നത്. അപ്പോൾ അധികം പ്രഷർ ഒന്നും ടിപ്പിൽ കൊടുക്കത്തില്ല, ഒരു ചെറിയ സ്ലൈറ്റായിട്ടൊരു പ്രഷർ മാത്രമാണ് കൊടുക്കുന്നത്. അതോടൊപ്പം തന്നെ ശ്രദ്ധിക്കേണ്ട കാര്യമാണ് നമ്മുടെ ഷോൾഡർ ലെവലിലായിരിക്കണം എൽബോ രണ്ടും ഇരിക്കാനുള്ളത്. ഓക്കെ, ഇങ്ങനെ ഇരുന്ന ശേഷം ദീർഘമായിട്ട് ബ്രീത്ത് എടുക്കുക, ഡീപ്പായി ഇൻഹെയിൽ ചെയ്യുക. ദെൻ എക്സേൽ ചെയ്യുന്ന സമയത്ത് ഒരു ബി ഹമ്മിങ് സൗണ്ടോടുകൂടി ശ്വാസം പുറത്തേക്ക് വിടുക. ഇതുപോലെ 10 അതിലധികമോ നിങ്ങളുടെ കൺവീനിയൻസ് അനുസരിച്ച് നിങ്ങൾക്ക് പ്രാക്ടീസ് ചെയ്യാവുന്നതാണ്. കൺക്ലൂഡ് ചെയ്ത ശേഷം കൈ റിലീസ് ചെയ്ത് 2 കൈയിലും ചിൻമുദ്ര വയ്ക്കുക. അതായത് ഇൻഡെക്സിൻ്റെ ടിപ്പും തമ്പിൻ്റെ ടിപ്പും ക്ലോസ് ചെയ്ത് റിസ്റ്റ് നീയിൽ റെസ്റ്റ് ചെയ്ത് വയ്ക്കുക. ഈ പൊസിഷനിൽ ഇരുന്നു കൊണ്ട് നോർമലായി ബ്രീത്ത് ചെയ്യുക. നോർമലായിട്ട് ഇൻഹെയിലും എക്സേലും ചെയ്യുക. ഇപ്പോൾ നിങ്ങൾ കണ്ടതാണ് ഭ്രമരി പ്രാണായാമം ചെയ്യുന്ന വിധം. അപ്പോൾ നിങ്ങൾക്ക് 10 അതിലധികമോ പ്രാവശ്യം നിങ്ങൾക്കിത് റിപ്പീറ്റ് ചെയ്യാവുന്നതാണ്. ഇത് ചെയ്യുന്ന സമയത്ത് അനുഭവപ്പെടുന്ന ഒരു കാര്യമാണ് ഷോൾഡറിൽ കഴപ്പ് അനുഭവപ്പെടുക എന്നുള്ളത്. അപ്പൊ അങ്ങനെ തോന്നുകയാണെങ്കിൽ നിങ്ങൾ റിലാക്സ് ചെയ്യുക. റിലാക്സ് ചെയ്ത ശേഷം വീണ്ടും ഇത് റിപ്പീറ്റ് ചെയ്യും. അപ്പോൾ ഭ്രമരി പ്രാണായാമം ചെയ്യുന്നതിന്റെ ബെനിഫിറ്റ്സ് എന്തൊക്കെയാണ് എന്നുള്ളതിനെ കുറിച്ച് പറയാം. ആദ്യമായി പറയുന്നത്, നമുക്ക് സ്ട്രെസ്സിനെ ഏറ്റവും അധികം റിലീവ് ചെയ്യുന്ന ഏറ്റവും നല്ലൊരു പ്രാണായാമയാണ് ഭ്രമരി എന്ന് പറയുന്നത്. സ്ട്രെസ് പോലെ തന്നെ നമുക്ക് ഉറക്കമില്ലായ്മ ഉണ്ടെങ്കിൽ അതിനും ഒരു പരിധി വരെ ഹെൽപ്ഫുൾ ആയിട്ടുള്ള ഒരു പ്രാണായാമമാണ് ഭ്രമരി. പിന്നെ മറ്റൊരു ബെനിഫിറ്റ് പറയുകയാണെന്നുണ്ടെങ്കിൽ ഹൈപ്പർ ടെൻഷനും വളരെ നല്ല ഒരു പ്രാണായാമമാണ് ഭ്രമരി. അപ്പോ സ്നോറിംഗ് എന്ന് പറയുന്നത് പലർക്കും ഉണ്ടാകുന്ന ഒരു പ്രശ്നമാണ്. കംപ്ലീറ്റ് ആയിട്ടൊന്നും അല്ലെങ്കിലും സ്നോറിങ്ങിനും ഒരു പരിധി വരെ ഒരു മാറ്റം ഉണ്ടാക്കുന്ന അല്ലെങ്കിൽ മാറ്റം വരുത്തുന്ന ഒരു പ്രാണായാമയാണ് ഭ്രമരി എന്ന് പറയുന്നത്. ഈ പറഞ്ഞതിൽ എന്തെങ്കിലും ബുദ്ധിമുട്ട് അനുഭവപ്പെടുന്നവരാണ് നിങ്ങൾ എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ഭ്രമരി ട്രൈ ചെയ്യും. 9 മുതൽ 15 ദിവസം വരെ കണ്ടിന്യൂസ് ആയിട്ട് നിങ്ങൾ ഇത് പരിശീലിച്ച ശേഷം നിങ്ങളുടെ മാറ്റം എന്താണെന്നുള്ളത് നിങ്ങൾ കമന്റ് ബോക്സിൽ അറിയിക്കുക. തീർച്ചയായിട്ടും നിങ്ങൾക്ക് അതിലൊരു വ്യത്യാസം ഉണ്ടാവും. അപ്പോൾ ഇതൊക്കെയാണ് ഭ്രമരി പ്രാണായാമത്തിനെ കുറിച്ചുള്ള ഏറ്റവും ബേസിക് ആയിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമന്റ് ബോക്സിൽ അറിയിക്കുക. നന്ദി, നമസ്കാരം.